ഒരാളുടെ നിത്യജീവിതത്തിൽ അവരുടെ കൈകളുടെ പ്രാധാന്യം എത്രത്തോളം ഉണ്ടെന്ന് ഞാൻ പറയേണ്ട ആവശ്യമില്ല. എന്നാൽ രണ്ട് കൈകളുമില്ലാതെ കാലുകൾ കൊണ്ട് എക്സാം എഴുതി എല്ലാ വിഷയങ്ങൾക്കും ഹയർ സെക്കൻഡറിയുടെ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് കരസ്ഥമാക്കിയ ഒരു മിടുക്കി ദേവിക. ദേവികയുടെ വിശേഷങ്ങളിലേക്കാണ് നമ്മുടെ മിടുക്കിക്കുട്ടി ദേവികയുടെ വിശേഷങ്ങളിലേക്ക് നമുക്കൊന്ന് പോയി നോക്കാം, അവളെ ഒന്ന് പരിചയപ്പെടാം. ഹായ് ദേവി. ഹായ്. എന്താണ് ഈ ഒരു വിജയത്തെക്കുറിച്ച് പറയാനുള്ളത്? ഇപ്പോൾ അതാ ഫുൾ ആശംസകളുടെ പ്രവാഹമാണല്ലോ. ഞങ്ങളിവിടെ വന്നപ്പോഴേ തന്നെ കണ്ടു ഒരുപാട് പേര്. ഒരുപാട് സന്തോഷം റിസൾട്ട് വന്നപ്പം. ഹാപ്പിയാണ്. ഓക്കെ, അപ്പോൾ ഇപ്പോൾ റീസെൻ്റ്ലി ആരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു? ഇപ്പോൾ പ്ലസ് ടുവിൻ്റെ റിസൾട്ട് വന്നപ്പം യൂത്ത് കോൺഗ്രസിൻ്റെ മണ്ഡലം കമ്മിറ്റി അവരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ എൻ്റെ ഞാൻ സ്കൗട്ട് ആൻഡ് ഗൈഡ്സിലുണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് എന്താ പറയുക, പരപ്പനങ്ങാടി സെക്രട്ടറി അവരെല്ലാവരും, അരവിന്ദൻ സാറ് അവരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ പ്രിൻസിപ്പൾ എല്ലാവരും വന്നു, ക്ലാസ് ടീച്ചറും. പിന്നെ അച്ഛൻ്റെ തേഞ്ഞിപ്പലം സ്റ്റേഷനിലുണ്ടായിരുന്ന സി ഐ വന്നിട്ടുണ്ടായിരുന്നു. ഇന്നിപ്പം പരപ്പനങ്ങാടി സി ഐ വന്നു. എല്ലാവരും വന്നു. സുരേഷ് ഗോപി അത് ടെൻത്തില് എക്സാം കഴിഞ്ഞപ്പോൾ. ടു പ്ലസ് വൺ എല്ലാ എക്സാമിനേഷനും നമുക്ക് സബായിട്ട് ഒരാൾ വെക്കാൻ പറ്റില്ല. എന്തുകൊണ്ടാണ് സ്വന്തമായിട്ട് തന്നെ എഴുതാം എന്നുള്ള ഒരു തീരുമാനം? അത് എല്ലാ എക്സാം ഇതുവരെ ഞാൻ തന്നെയാണ് എഴുതിയിട്ടുള്ളത്. പിന്നെ വേറൊരാളൊരു ആവശ്യം തോന്നിയില്ല. അമ്മയാണ് അല്ലേ ഇത് ട്രെയിൻ ചെയ്തെടുപ്പിച്ചത്? ഓക്കെ. ഇങ്ങനെ എഴുതുന്ന സമയത്ത് എന്തെങ്കിലും വേദനകൾ സ്ട്രെയിൻ ചെയ്യുമ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നിയിട്ടുണ്ടോ? വല്ലാണ്ടൊന്നുമില്ല, പക്ഷെ നമ്മൾ കുറേ നേരം ഇരുന്ന് എഴുതുമ്പോഴൊക്കെ ലേശം ബുദ്ധിമുട്ടൊക്കെ തന്നിട്ടുണ്ട് അല്ലേ. ഓക്കെ, അപ്പോൾ എക്സാം എഴുതുന്ന സമയത്ത് എത്ര സമയത്തിനുള്ളിലാണ് നമ്മൾ നോർമൽ എക്സാം എഴുതുന്ന അത്ര ടൈം തന്നെ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ? ആ, ഒരുവിധം സബ്ജക്റ്റിനൊക്കെ എല്ലാം കറക്റ്റ് സമയത്ത് തന്നെ. എന്തെങ്കിലും ഒരു ടൈം എക്സ്ട്രാ ടൈം അവർ ഉണ്ട്? ഞങ്ങൾക്ക് ടൈം കൺസിഡറേഷൻ ഉണ്ട്. അപ്പോൾ അത് ഉള്ളതുകൊണ്ട് നമ്മൾ ഈ ലാംഗ്വേജ് പോലുള്ള സബ്ജക്റ്റൊക്കെ കുറേ എഴുതാറുണ്ട്. അപ്പോൾ അതൊക്കെ അങ്ങനെയാണ് എഴുതിയിട്ടുള്ളത്. പക്ഷേ ഒരു ദിവസം സബ്ജക്റ്റൊക്കെ സാധാരണ. പിന്നെ അത് മാത്രല്ല കേട്ടോ, നമ്മളെ ദേവിക കുട്ടി നല്ലൊരു നന്നായിട്ട് ചിത്രം വരയ്ക്കുന്ന ഒരാൾ കൂടിയാണ് അല്ലേ. ഇതൊക്കെ അമ്മേനെയാണോ ഫുൾ ബാക്ക് ബോൺ എന്ന് പറയുന്നത്? അതെ, അമ്മേനെയാണ്. അമ്മയാണ് ചെറുപ്പം മുതലേ അങ്ങനെ ട്രെയിൻ ചെയ്തെടുത്തത് അല്ലേ. എന്തൊക്കെയാണ് ദേവിയുടെ ഹോബീസ്? എന്തൊക്കെയാണ് ഹോബീസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കില്, വെറുതെ ഇരിക്കുമ്പോൾ പുസ്തകം അങ്ങനെ വായിച്ചിങ്ങനെ, നമ്മളെ ഈ നോവല് കാര്യങ്ങളൊക്കെ ഇല്ലേ, അപ്പോൾ അതൊക്കെ അങ്ങനെ വായിക്കും. അതൊക്കെ തന്നെ മെയിനായിട്ട്. സ്കൂളിൽ നിന്നുള്ള സപ്പോർട്ട് കാര്യങ്ങളൊക്കെ? സ്കൂളിൽ നിന്ന് നല്ല സപ്പോർട്ടായിരുന്നു. എല്ലാവരും ടീച്ചേഴ്സ് ആയാലും ഫ്രണ്ട്സ് ആയാലും ഒക്കെ. അപ്പോൾ നമ്മൾ ചിലവരുണ്ടാവില്ലേ, നമ്മളിപ്പോൾ വേറൊരു രീതിയിലാണ് കാണുന്നത്, അത് അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല ഇതുവരെ. എല്ലാവരും ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടാണ്. പിന്നെ എന്താണ് ഇനി മോളുടെ ഡ്രീം, എന്താണ് അംബിഷൻ? ഇനിയിപ്പോൾ ഡിഗ്രി ചെയ്തതിന് ശേഷം സിവിൽ സർവീസ് എക്സാം എഴുതാന്നുള്ളതാണ്. സിവിൽ സർവീസ് എക്സാം എഴുതണം എന്താണ്? പിന്നെ ഏത് സബ്ജക്റ്റ് എടുക്കാനാണ് ഡിഗ്രി? ഡിഗ്രി നോക്കട്ടെ, ഞാൻ തീരുമാനിച്ചിട്ടില്ല. ഓക്കെ, അപ്പോൾ എന്തായാലും. പിന്നെ അതേപോലെ ഹ്യൂമാനിറ്റീസ് ആണല്ലേ എടുത്തത്, എന്താണ് ഹ്യൂമാനിറ്റീസ് എടുക്കാനുള്ള ഒരു ആഗ്രഹം? അത് ആഗ്രഹം കൊണ്ട് ഹ്യൂമാനിറ്റീസ് പഠിക്കണമെന്ന് എനിക്കൊരു ആഗ്രഹം, അതുകൊണ്ട് എടുത്തതാണ്. കൈയില്ലാത്തത് കൊണ്ടുള്ള എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട്? നമ്മളെ ദൈനംദിന പ്രവർത്തനങ്ങളും എല്ലാ കാര്യങ്ങളും മുളറ്റ് തന്നെയാണോ ചെയ്യാറ്? ഏറെക്കുറെ ഞാൻ തന്നെയാണ് ചെയ്യാറ്. പിന്നെ അമ്മ സഹായിക്കും. അങ്ങനെയൊക്കെയാണല്ലേ. ചെറുപ്പം മുതലേ പഠനത്തിനോട് കൂടുതൽ ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു? വെച്ചിട്ടുണ്ടെങ്കിൽ പഠിച്ച് നല്ല മാർക്ക് വാങ്ങണമെന്ന് അമ്മ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുമല്ലോ എപ്പോഴും പറയും. അപ്പോൾ ഇപ്പോഴായാലും അമ്മ പറഞ്ഞു പറഞ്ഞു ഇങ്ങനെ നമ്മളിങ്ങനെ ചെയ്യാം. ഓക്കെ, അച്ഛനാണോ അമ്മയാണോ കൂടുതൽ സപ്പോർട്ട്? അങ്ങനെയൊക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, രണ്ടാളും കട്ടൊക്കെ ഉണ്ടല്ലേ. ഇപ്പോൾ ഫുഡ് കഴിക്കുന്ന സമയത്തൊക്കെ എന്താ ചെയ്യാറ് ഫുഡ് കഴിക്കാനൊക്കെ? വീട്ടിൽ നിന്നൊക്കെ ആകുമ്പോൾ നമ്മൾ തന്നെയാണ് കഴിക്കുന്നത്. പക്ഷേ സ്കൂളിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ അവിടെ അമ്മ വരും. അമ്മ എന്നും വരാറാണല്ലേ? വരാറാണ്.
ശരിക്കും ദേവികൻ്റെ അമ്മനെ എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. ശരിക്കും നമുക്കൊക്കെ നമ്മുടെ അമ്മ എന്ന് പറയുന്നത് അത്രയും അല്ലേ, അത്രയും പ്രിയപ്പെട്ടവരാണ്. ശരിക്കും അമ്മ അത്രയും ദേവികൻ്റെ ബാക്ക് ബോൺ ആയിട്ട് കൂടെ ഉണ്ട് അല്ലേ. ഓക്കെ, അച്ഛൻ പിന്നെ വീട്ടിലാരൊക്കെയാണ് ഉള്ളത്? അച്ഛൻ്റെ അച്ഛനും ഉണ്ട്, അനിയൻ, അമ്മ, എല്ലാവരും ഉണ്ട് അല്ലേ. ഓക്കെ, പിന്നെ ഇത്രയും ഒരു ഈ ഒരു ഉജ്ജ്വല വിജയം മോള് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നോ? അങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല മാർക്ക് വാങ്ങണം, അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പഠിക്കുന്നത്. എക്സാം എഴുതുന്ന സമയത്തായാലും നല്ല മാർക്ക് വാങ്ങാൻ വേണ്ടി തന്നെയാണ് നമ്മൾ പഠിച്ചത്. പിന്നെ റിസൾട്ടൊക്കെ അതിൻ്റെ രീതിയിൽ വരുമല്ലോ. അതെ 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 അതെ. ദേവികയുടെ കുടുംബമാണ് നമ്മളോട് കൂടെ ഉള്ളത്. അച്ഛൻ അച്ഛന് പരിചയപ്പെടുത്തിക്കോളൂ. ഞാൻ തേഞ്ഞിപ്പിന് ശേഷം ഹെഡ് കോൺസ്റ്റബിൾ ആയിട്ട് വർക്ക് ചെയ്യാം. അമ്മ സുജിത, ഹൗസ് വൈഫ് ആണ് അല്ലേ. ദാനിയൻകുട്ടനെ പരിചയപ്പെടുത്തി. ഞാൻ ആറാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്, തിരുത്തി AAP സ്കൂളില്. പേരെന്താ? ഗൗതം. ഓക്കെ, അച്ഛനും അമ്മയ്ക്കും എന്താണ് ദേവികയുടെ ഈ ഒരു ഉജ്ജ്വല വിജയത്തിനെ കുറിച്ച് പറയാനുള്ളത്? എത്രത്തോളം സന്തോഷമുണ്ട്? സന്തോഷം എന്ന് പറഞ്ഞാൽ നിറയെ സന്തോഷം തന്നെയാണ്. പിന്നെ അവളുടെ ഒരു കഠിനാധ്വാനത്തിൻ്റെ ഫലം, അത്രയേ ഉള്ളൂ. ഞങ്ങൾ നിന്നു കൊടുത്തു. പിന്നെ അവൾക്കും വേണം എന്നുള്ളൊരു നേടണം എന്നുള്ളൊരു മനസ്സിലൊരാഗ്രഹം, അത് സാധിച്ചു കിട്ടി. ഇനി അവളെ മനസ്സിലൊരാഗ്രഹം ഉണ്ട്, അത് നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. അമ്മയെ എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല, കാരണം ദേവികയുടെ ബാക്ക് ബോൺ എന്ന് പറയുന്നത് ശരിക്കും അമ്മ തന്നെയാണ്. എങ്ങനെയാണ് അമ്മ ഇങ്ങനെ ട്രെയിൻ ചെയ്ത് എടുപ്പിച്ചത്? കാലുകൊണ്ട് എക്സാം എഴുതുക, അല്ലെങ്കിൽ കാലുകൊണ്ട് നമ്മൾ കൈകൊണ്ട് ചെയ്യുന്ന എല്ലാതും കാലുകൊള്ളുകളിലേക്ക്, അങ്ങനെ ആ ഒരു ഇത് എങ്ങനെയാണ് അമ്മ ജീവിച്ചെടുത്തത്? ചെറിയ പ്രായത്തിൽ തന്നെ ഇങ്ങനെ ടോയ്സൊക്കെ വെച്ച് കളിക്കുമ്പോൾ കാല് വെച്ച് ഇങ്ങനെ എടുത്ത് കളിക്കുകയൊക്കെ അല്ലേ ചെയ്യുന്നത്. പിന്നെ ആ രീതിയിൽ അങ്ങനെ എഴുതാനുള്ള ഒരു ഇത് എഴുതിച്ച് ശീലിപ്പിച്ചെടുത്തതാണ്. പിന്നെ അവൾ തന്നെ ഒറ്റയ്ക്ക് ചെയ്യും. ആദ്യം നമ്മളിങ്ങനെ ഒരു ഹെൽപ്പ് കൊടുത്തിട്ടേ ഉള്ളൂ. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ സ്വയം തോന്നി ഓരോ കാര്യങ്ങളിങ്ങനെ എടുത്ത് ശീലിച്ച് വന്നതാണ്, ബുക്കായാലും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. ഈ വിജയത്തിനെ കുറിച്ചിട്ട് അമ്മയ്ക്ക് എന്താ പറയാനുള്ളത്? വിജയത്തിന് സന്തോഷം തന്നെയാണ്. ഇനി തുടർന്നുള്ള പഠനം അതുപോലെ നല്ല രീതിയിലായി വരട്ടെ എന്ന് കരുതണം. ഏതെങ്കിലും തരത്തിലുള്ള പ്രയാസങ്ങൾ ഉണ്ടായിട്ടുണ്ടോ ചോദിച്ചാൽ? പ്രയാസങ്ങൾ എന്ന് വെച്ചാൽ പഠിക്കുന്ന കാര്യത്തിൽ ആദ്യം മടിയൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ മടി വരുമ്പോൾ നമ്മളത് ദേവിക പറഞ്ഞു, കൂടുതൽ അമ്മയാണ് ഇങ്ങനെ പഠിക്കെ നന്നായിട്ട് പഠിക്കണം എന്ന് ഇങ്ങനെ ബാക്കോട്ട് പോകണ്ടെന്ന് നമ്മൾ തോന്നുമ്പം നമ്മൾ പ്രസ് ചെയ്ത് കൊടുക്കുന്നു. കൂടുതൽ അച്ഛനെ കിട്ടാറുണ്ടോ? അച്ഛന് ഫുൾ ടൈം ബിസിയാണോ? ബിസി എന്ന് പറഞ്ഞാൽ ഞാൻ വൈകുന്നേരങ്ങളിൽ എത്തിയുള്ളൂ, രാവിലെ പോയി കഴിഞ്ഞാൽ. പിന്നെ അവളുടെ കാര്യങ്ങൾ നോക്കുന്നത് അമ്മ തന്നെയാണ്, കാരണം രാവിലെ സ്കൂളിൽ കൊണ്ടുപോയാക്കുന്നതും ഉച്ചയ്ക്ക് ഭക്ഷണം കൊണ്ടു കൊടുക്കാനും പിന്നെ രാത്രി വൈകുന്നേരം കൊണ്ടുവരാനും ഒക്കെ അവർ തന്നെയാണ് പോവാറ്. ഞാൻ അധികം പോകാറില്ല സ്കൂളിലെ മീറ്റിങ്ങിന് പോലും, എനിക്ക് പങ്കെടുക്കാൻ പറ്റാറില്ല. അവൾ പറയാറുണ്ട് പരാതി, മീറ്റിങ്ങിനൊന്നും വരാറില്ല എന്നുള്ളവർ പറയാറുണ്ട്. എന്നാലും എനിക്ക് കിട്ടുന്ന സമയങ്ങളിൽ ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. പിന്നെ ചെറുപ്പം തൊട്ടേ ഞങ്ങൾ കുറേ ഫേസ് ചെയ്ത പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ അതൊന്നും ഇപ്പോൾ കാര്യമാക്കണില്ല. ഇപ്പോൾ എല്ലാതും ദേവിക ശരിക്കും എല്ലാവരുടെയും ഒരു നമ്മുടെ മലപ്പുറം ജില്ലക്കാർക്ക് തന്നെ ശരിക്കും ഒരു അഭിമാനം തന്നെയാണ് അല്ലേ. അത് എന്താ വെച്ചാൽ ഇപ്പം SLC പഠിക്കുന്ന കാലം തൊട്ട് അന്ന് റിസൾട്ട് വന്ന അന്നും നാടും നാട്ടുകാരും എല്ലാവരും ഞങ്ങളോടൊപ്പം ഉണ്ട്. വീടായാലും വീട്ടുകാരായാലും എല്ലാവരും ഉണ്ട്. ആ ഒരു സ്നേഹത്തിൻ്റെ ധൈര്യത്തിലാണ് ഞങ്ങളിപ്പോൾ മുന്നോട്ട് പോകുന്നത്. ഇനിയും അതുണ്ടാവും എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. നമുക്ക് എല്ലാവർക്കും അഭിമാനിക്കാം ഈ ഒരു നിമിഷം. ശരിക്കും ദേവികയുടെ ആഗ്രഹം പോലെ ഡ്രീം സിവിൽ സർവീസ് ആണല്ലേ. എന്തായാലും സിവിൽ സർവീസ് കിട്ടുന്നതിൽ യാതൊരു സംശയമില്ല. എല്ലാ ആഗ്രഹങ്ങളും സഫലമാവട്ടെ, ഇനിയും ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുകയാണ്. അപ്പോൾ ഒരു പുതിയ അതിഥിയുമായിട്ട് വീണ്ടും കാണാം. സൈനിങ് ഔട്ട്, സീത.